ഇതിൻ്റെ അടപ്പ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇതിന് ഈച്ചക്ക് വേദനിച്ചാൽ എന്തായാലും ഇതിൻ്റെ കുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. കുറേ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടോ കുത്ത്? ഇഷ്ടംപോലെ കുത്ത് കിട്ടും. അത് ഒരു ദിവസം എന്തായാലും കുത്ത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എന്തായാലും തേനിന്ന് അറിഞ്ഞിരിക്കുന്ന ഒരു പെട്ടിയാണ്. ഇതിലിപ്പോൾ ഈ കാണുന്ന ഇതിനകത്തൊക്കെ തേനുണ്ടാവോ? ഇതിനകത്ത് മുഴുവൻ തേനുണ്ട്. ഇതിപ്പോൾ ഫുൾ സീൽ ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മളൊരു തേൻ എടുക്കുന്നത് പറഞ്ഞാൽ ഇതിനകത്ത് ഈച്ച കൊണ്ടുവയ്ക്കുന്ന തേനിൻ്റെ അകത്ത് ജലാംശം കൂടുതലുണ്ടാവും. അപ്പോൾ ആ ജലാംശത്തിനെ വറ്റിച്ചതിന് ശേഷം ഇവർ ചിറകടിച്ച് അത് ജലാംശം കുറച്ചതിന് ശേഷം ഇവർ ആ ഹോളിലുള്ള തേന് പിന്നെ ഓഫ് സീസൺ സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സൂക്ഷിച്ച് വെക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് എടുത്ത് തരുന്നതല്ലല്ലോ. അല്ലല്ല, ഇത് ഇവർ അതെ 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 അത് ശരിയാണ്. പിന്നെ ഇത് ഇവർ നമുക്ക് വേണ്ടി സ്റ്റോർ ചെയ്യുന്നതല്ല, അല്ലല്ല, ഇവരെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം സ്റ്റോർ ചെയ്യുന്നത്. അതെ അതെ, ആ തേനാണ് നമ്മളിങ്ങോട്ട് എടുക്കുന്നത്. അതായത് ഈ എല്ലാം അതായത് നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമുക്ക് ഇതിപ്പോൾ സീല് ചെയ്ത് വെച്ചിരിക്കുന്നത്. സീല് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ജലാംശമൊക്കെ വറ്റിച്ച് അവർ നമുക്ക് തേനെടുക്കാൻ പാകത്തിന് സെറ്റാക്കി വെച്ചു. പാകത്തിന് ഇതാ ഇങ്ങനെ എല്ലാം സീൽ ചെയ്ത് വെച്ചിരിക്കും. അതിനകത്തുള്ള എല്ലാ ജലാംശവും വറ്റിച്ച് അതിനുശേഷം ഇതിനെ കവർ ചെയ്യും, മെഴുകുകൊണ്ട് കവർ ചെയ്ത്. ഇത് ഒരു പിന്നെ ക്ഷാമകാലത്തേക്ക് സൂക്ഷിച്ച് വെക്കുന്ന തേനാണ്. അതെ, ഇത് സീൽ ചെയ്ത് ഇത് വെച്ചാൽ ഇവർ മെഴുക് ഉപയോഗിച്ച് ഇതിനകത്ത് കൊണ്ട് നിറയ്ക്കുന്ന തേനുകൾ മെഴുക് ഉപയോഗിച്ച് ഇതിനകത്ത് ടോപ്പ് ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നല്ലോ. അതെ, സീൽ ചെയ്യാത്ത ഭാഗം, അത് കുറച്ച് ഭാഗങ്ങൾ സീൽ ചെയ്യാതെ അത് ഏറ്റവും മുകളിൽ ഇത് ഒരു 70% സീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റിയ പാകത്തിനായി എന്നുള്ളതാണ്. ഇത് മുഴുവൻ അവർ സീൽ ചെയ്യും. ഈ സീസൺ ആകുമ്പോഴത്തേക്ക് ഇത് ഫുള്ളായിട്ടില്ല, കവറായിട്ടില്ല. അത് തേനിൻ്റെ വരവ് കുറച്ച് കുറഞ്ഞതുകൊണ്ടാണ്. ഇത് ഫുള്ളായി കഴിഞ്ഞാൽ അവർ ഇതും കൂടെ സീൽ ചെയ്യും. ഫുൾ സീൽ ചെയ്യും. അങ്ങനെ സീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പാകത്തിനുള്ള എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ശുദ്ധമായ തേന്, ജലാംശം തീരെ ഇല്ലാതെ തേനായി എന്ന് മനസ്സിലാക്കാം. അതെ അതെ അതെ. അതിനകത്ത് ജലാംശത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഇത് നമ്മളിനി ഈച്ചനെ ഇങ്ങനെ പറത്തി വിടണമെങ്കിൽ നമുക്കൊന്ന് സ്മോക്ക് ചെയ്ത് കൊടുക്കണം ഇതിനാ. അതായത് കുത്ത് ഒന്ന്, അതായത് ഇവരെ ഒരു അറ്റാക്ക് കുറച്ച് കുറയാൻ വേണ്ടി നമ്മൾ എന്തുകൊണ്ടാണ് ശരിക്കും ഇതിനകത്ത് ഇങ്ങനെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നത്? അതായത് ഇത് നിറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പറ്റിപ്പിടിച്ച് ഇത് നിറച്ച് കഴിഞ്ഞാലേ ഇവർ ദിവസവും ഇതിനെ എപ്പം പിന്നെ സേഫാക്കി വെക്കണം. ഇവരെപ്പോൾ ഇവരെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ മെഴുകുകൾ കേടാകാതിരിക്കുകയുള്ളൂ. അതായത് നമ്മൾ ഈ ഈച്ചനെ മാറ്റി ഈ മെഴുകോട് കൂടി വെക്കുകയാണെങ്കിൽ ഈ മെഴുക് മാറി കേടായി പോകും. അത് തേന് കേടാവില്ല. തേന് ആ മെഴുക് ഈ മെഴുക് ഇവരുണ്ടാക്കുന്ന മെഴുക്, അതായത് ഇത് മൊത്തം മെഴുകാണ്. മെഴുകിൻ്റെ അകത്ത് ഹോളിൻ്റെ അകത്താണ് ഇവർ നിറച്ച് വെച്ചിരിക്കുന്നത്. നിറയ്ക്കുന്നത്. അതായത് ഈ അടയോടുകൂടി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കേടായി പോകും. അതേസമയം തേന് മാത്രം എടുത്തിട്ട് നമ്മൾ തേന് മാത്രമാണെങ്കിൽ ഒരു 3-4 വർഷം എത്ര വർഷം കഴിഞ്ഞാൽ അത് കേടാവില്ല. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനിപ്പോൾ ഈ ഒരു സാധനം നമ്മൾ പുറത്തേക്ക് ഈ ഒരു ഇതിനകത്ത് തേനുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ മെഴുക് ഇതുപോലെ തന്നെ ഉണ്ടാവും? ഇതേപോലെ തന്നെ. അത് നമ്മൾ സീസൺ സമയത്ത് അതുകൊണ്ടാണ് ഇവർക്ക് പെട്ടെന്ന് തേന് നിറയ്ക്കാൻ പറ്റുന്നത്. ആകെയുള്ള ഇവർക്ക് ബുദ്ധിമുട്ടെന്ന് ഈ അട നിർമ്മിക്കുക എന്നുള്ളതാണ്. പുതുതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇവരൊക്കെ സംബന്ധിച്ച് ബുദ്ധിമുട്ട്. ഇവർ ഒരു 5 കിലോ തേന് കഴിക്കുമ്പോഴേ 1 കിലോ മെഴുക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ. അതായത് ഓരോ ഈച്ചകളുടെ ശരീരത്തിനും അത് ഏത് ഈച്ചയാണ് ഉണ്ടാക്കുന്നത്? അത് ഈ പറയുന്ന റാണിയല്ല, വേലക്കാരി ഈച്ചകളാണ് ഈ മെഴുക് മൊത്തം ഉൽപ്പാദിപ്പിക്കുന്നത്. അതെ, അത് അവർക്ക് ഒരു 5 കിലോത്തോളം തേന് കഴിച്ചാൽ മാത്രമേ 1 കിലോ മെഴുക് ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ സീസൺ സമയത്ത് മാത്രമേ അവർക്ക് ഏറ്റവും കൂടുതൽ തേന് കിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് മാത്രമേ ഇവർ ഏറ്റവും കൂടുതൽ മെഴുകും അടയും ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ആ സമയത്ത് ഏറ്റവും കൂടുതൽ വളർച്ച ഉണ്ടാകുന്നത് ഈച്ചക്ക്. നമ്മൾ ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് ഈ തേനിൻ്റെ സീസൺ കഴിഞ്ഞ് എന്ന് തോന്നുമ്പോൾ തന്നെ ഇവർ മുട്ടയുടെ എണ്ണം കുറക്കും. അളവ് കുറക്കും. കുറയും. ഒരു 400 മുട്ടയിലേക്ക് ഒതുങ്ങും. അപ്പോൾ ഈച്ച മൊത്തം ഈ ബ്രൂഡ് ചേമ്പറിൽ മാത്രം നിൽക്കേണ്ട ഈച്ചയായി മാറും. ഇപ്പോൾ ഈ 3 തട്ട് വരെ നമ്മൾ മുകളിലേക്ക് കയറിയ ഈച്ച വളരെ പെട്ടെന്ന് കുറഞ്ഞിട്ട് പിന്നെ സീസൺ കഴിയുമ്പോഴത്തേക്ക് കുറഞ്ഞ് ഇതിനകത്തേക്ക് ബ്രൂഡ് ചേമ്പറിൽ മാത്രം നിൽക്കേണ്ട ഈച്ചയായിട്ട് മാറും. അപ്പോൾ അങ്ങനെ കുറഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ പഞ്ചസാര ലൈനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ വീണ്ടും മുട്ടയിടും. അതായത് ഭക്ഷണം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഇവർ മുട്ടയിടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ മുട്ടയിടൽ എണ്ണം കുറക്കും. അപ്പോൾ നമ്മളെ കർഷകനെ സംബന്ധിച്ചിട്ട് ആ മുട്ടയിടൽ എണ്ണം കുറക്കാതിരിക്കാനാണ് ഇതിന് നമ്മൾ ഫീഡിങ് കൊടുക്കുന്നത്, പഞ്ചസാര ലൈനിൽ കൊടുക്കുന്നത്. അതായത് ഭക്ഷണം കിട്ടുന്നുണ്ടെന്ന് തോന്നിയാൽ അവർ വീണ്ടും അതെ മുട്ടയിടുന്നതിൻ്റെ എണ്ണം കുറക്കാതെ നമുക്ക് അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് ഡിവൈഡ് ചെയ്യേണ്ട പരുവത്തിലെത്തിക്കണം. ഇതുപോലെ തന്നെ ഒരു കൂട്ടിനകത്ത് ഈ റാണീച്ചനെയും ആണീച്ചനെയും എങ്ങനെ, അതായത് ഈ വേലക്കാരി ഈച്ചനെയും ആണീച്ചനെ എങ്ങനെയാണ് മനസ്സിലാവുന്നത്? വേലക്കാരി ഈച്ച എന്ന് പറയുന്നത് ഇത് മുഴുവൻ വേലക്കാരി ഈച്ചകളാണ്. പക്ഷേ ഇതിൻ്റെ ഇടക്ക് ഈ കറുത്തിരിക്കുന്ന അതിൻ്റെ ബാക്ക് ഭാഗം നല്ല ഉരുണ്ടിരിക്കും, നല്ല വണ്ണം കൂടിയിരിക്കും.
അത് ആണീച്ചയുടെ, അത് ആണീച്ചനെ കാണിച്ചാൽ ആണീച്ചക്ക് കുത്താനുള്ള കഴിവൊന്നുമില്ല. അവർ വേലക്കാരി ഈച്ചകൾ മാത്രമേ നമ്മളെ അറ്റാക്ക് ചെയ്യൂ. അത് ആണീച്ച എന്ന് പറയുന്നത് ഇതാ, ഇത് പിടിച്ചോ, ഇത് ആണീച്ച, ഇത് കുത്തൂല, ഒന്നും ചെയ്യില്ല. ഇല്ല, ഒന്നും ചെയ്യില്ല. അത് ആണാണ്. ഇതിന്റെ ബാക്ക് സൈഡിൽ വ്യത്യാസമുണ്ട്. ബാക്ക് സൈഡിൽ ഇതിന് കളർ ഉണ്ടാവില്ല, ഒരു കറുപ്പ് നിറമായിരിക്കും, നല്ല കറുപ്പ്. ബാക്ക് സൈഡ് അല്ലേ, ഈ വാലിന്റെ ഭാഗം. അതെ അതെ, മുഴുവൻ ശരീരവും കറുപ്പ് നിറം, ഗോൾഡൻ കളർ ആയിരിക്കും. ഗോൾഡൻ കളറിൽ ഒരു വരയായിട്ട്. അതാണ് ഈ പറയുന്ന വേലക്കാരി. ഇതൊന്നും ചെയ്യത്തില്ല, ഇത് കുത്തൂല, കുത്താനുള്ള അതിന് വിഷസൂചി ഒന്നുമില്ല. പക്ഷേ ഒരു കുഴപ്പമില്ല അല്ലേ, ഒന്നും ചെയ്യത്തില്ല. ഇതിന് വിഷസൂചി ഇല്ല, ഇതിന് തേൻ ശേഖരിക്കാനുള്ള കഴിവില്ല. ഇത് തേൻ ഇല്ല, ഇതിന് തേൻ അതിന് മാത്രമേ ഇതിന് പറ്റത്തുള്ളൂ എന്നാ പറയുന്നത്. പക്ഷേ നേരെ മറിച്ച് ഇതിനാണ് ബാക്കിലാണെങ്കിൽ നമുക്ക് അതെ, അതിന് വിഷസൂചി ഉണ്ടാവും. എല്ലാ വേലക്കാരീച്ചക്കും വിഷസൂചി ഉണ്ടാവും. ഒരു പുറകിലൊരു ഇത് കാണാൻ പറ്റും. അതെ അതെ. ഇത് എത്ര നാളുകൊണ്ട് ഏകദേശം ഈ പറയുന്ന ഈ വിഷസൂചി ഇവരുണ്ടാക്കുക? ഇവർക്ക് ഉണ്ടാവും എന്നാ പറയുന്നത്. ജനിച്ചപ്പോൾ അത് ഓൾറെഡി ജനിച്ചപ്പോൾ തൊട്ടേ ഉണ്ടാവും. പക്ഷേ ആ ചെറിയ കുഞ്ഞുങ്ങളായി വരുമ്പോൾ അവർ നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള പ്രവണത കുറവായിരിക്കും. ഇതിനകത്ത് ഒരു പ്രായമായ ഈച്ചകളാണ്, ഏറ്റവും കൂടുതൽ പ്രായമായ ഈച്ചകളാണ് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത്. പ്രായമുണ്ടായ ഈച്ചകൾ മാത്രമേ നമ്മളെ അറ്റാക്ക് ഉള്ളൂ. അതായത് ഈ പുറത്ത് പോകാനും പിന്നെ പ്രായമുള്ള ഈച്ചകളാണ് ഇവിടെ കാവൽക്കാരായിട്ട് നിൽക്കുന്നത്. ഏറ്റവും കൂടിയ പ്രായമുള്ള അല്ല, വേലക്കാരി ഈച്ചകളിൽ തന്നെ കുറേ ഓരോരുത്തർക്കും ഓരോ ജോലി ഉണ്ടല്ലോ. അപ്പോൾ പ്രായമായി കഴിഞ്ഞാൽ ഇവർ സെക്യൂരിറ്റി ആയിട്ട് അത് മറ്റേ വെള്ളം ശേഖരിക്കാനുള്ള ഒരു ഇതായിട്ട് മാത്രം നിൽക്കും. ബാക്കിയുള്ള ഈച്ചകൾ പുറത്തു പോയി ഭക്ഷണം ശേഖരിക്കുക. പിന്നെ ചെറിയ വിരിഞ്ഞിറങ്ങുന്ന ഈച്ചകളാണ് കൂട് വൃത്തിയാക്കുക. അതിൻ്റെ ഓരോ സെക്ഷനായിട്ട് അവർ വേർതിരിച്ചിട്ടുണ്ട്. ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ചെരിച്ചു പിടിക്കും, ഇങ്ങനെ തൂങ്ങി വന്നിരിക്കുന്നത് അത് അവരിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു കൂട്ടമായിട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു രീതി തന്നെ അവർക്ക്. നമ്മളിങ്ങനെ കുത്താതിരിക്കാൻ ഒന്ന് സ്മോക്ക് ചെയ്ത് കൊടുത്താൽ നമ്മൾ ശരിക്കും ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് അതിനൊന്നും പ്രശ്നമില്ല. ഇല്ല, അവരങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് തന്നെ അവരുടെ രീതി. അവർ അതുപോലെ തന്നെയാണ് തൂങ്ങിയിട്ടാണ് ഇവരെല്ലാത്തിലും കിടക്കുന്നത്. ഇപ്പോൾ ഒരു മരക്കൊമ്പത്തിലായാലും തൂങ്ങിക്കിടക്കുക. ഇവരൊന്നിന്റെ കൂട്ടത്തിൽ പറ്റി പിടിച്ചിട്ടാണ് മറ്റേത് കിടക്കുന്നത്. ശരിക്കും ഞാനിവിടെ നിൽക്കുന്നത് ഭയങ്കര പേടിച്ചിട്ടാണ് കേട്ടോ, സത്യം പറയുന്നത്. ഇതങ്ങനെ കുത്തൂല. ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള വേദന ഉണ്ടാകുക മാത്രമാണെങ്കിൽ അവർ അറ്റാക്ക് ചെയ്യും. നല്ല രീതിയിൽ വേദന ഉണ്ടാവും. നല്ല രീതിയിൽ വേദന ഉണ്ടാവുന്ന വെച്ചാൽ ചിലവർക്ക് സഹിക്കാൻ. ഇത് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം കുത്തിയിട്ടുണ്ട്? അതെന്ന് വെച്ചാൽ നമ്മൾ മാസ്കോ പിന്നെ ഗ്ലൗസ് ഉപയോഗിക്കണം. അതുപോലെ തന്നെ മുഖത്തിനിടേണ്ട നെറ്റ് ഉപയോഗിക്കണം. അതൊന്നും ഉപയോഗിക്കാതെയാണെങ്കിൽ നമുക്ക് ഒരു കൂട്ടുന്നതിന് ചില കൂട്ട് നല്ലോണം അറ്റാക്ക് ചെയ്യും. 10-20 എണ്ണം കുത്തു ഒരു കൂട്ടുന്ന തന്നെ. അപ്പോൾ നമ്മൾ ഒരു തേനീച്ച കർഷകൻ എന്ന് പറഞ്ഞാൽ ജോലി ഒന്നും പോവാതെ തേനീച്ച ഒരു 250 വെട്ട് വരെ നോക്കാൻ പറ്റും. ജോലിക്കൊന്നും പോവാതെ ഒരു വേറെ ജോലിയൊന്നും ചെയ്യാതെ അങ്ങനെയുള്ളവർ എപ്പോഴും ഇത് ഉപയോഗിക്കും. കാരണം ഇത് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതെ, ശീലാവുന്നല്ല, ശീലാവാതിരിക്കാണ്ടിരിക്കില്ല. നമ്മൾ ഈ കുത്ത് മേടിച്ചുകൊണ്ട് നമുക്ക് വേറെ ലാഭമൊന്നുമില്ല, ഇല്ലില്ല. അപ്പോൾ നമ്മൾ പരമാവധി ചെയ്യേണ്ടത് ഞാൻ കുത്ത് വാങ്ങിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്ഥിരമായിട്ട് പാമ്പ് പിടിക്കുന്നയാൾക്ക് പാമ്പ് കടിയേൽക്കുന്നത്. അതുപോലെ തന്നെ ഇത് കുത്ത് കിട്ടിയതിനെ കൊണ്ട് നമുക്കൊരു ലാഭമില്ല. കാരണം കുത്ത് നീച്ച മരിച്ചു പോയിച്ചു. അതായത് ആദ്യമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നവർക്ക് ശരിക്കും ഒരു ബി വെയിൽ ഉപയോഗിക്കുക, പരമാവധി കുത്ത് കിട്ടാതിരിക്കുക. കാരണം ഫസ്റ്റ് ഇത് കൈകാര്യം ചെയ്യുന്നവർക്ക് ഇതിനെ കൈകാര്യം ചെയ്യാനുള്ള ഇത് കുറവായിരിക്കും. നമ്മൾ ഏത് രീതിയിൽ പിടിക്കണം. അപ്പോൾ അവർക്ക് ഫസ്റ്റ് കുത്ത് പരമാവധി കിട്ടും. പക്ഷെ പെട്ടെന്ന് കുത്ത് കിട്ടുന്നവർക്ക് 1-2 അല്ല കുത്തുക, കയ്യിൽ നിന്ന് ഒന്ന് വീണ് പോവോ അറ്റാക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ അഥവാ കയ്യിൽ നിന്ന് വീണാൽ തന്നെ ഒരു അരമണിക്കൂർ അങ്ങോട്ട് പോവാതിരിക്കുക. അവരൊന്ന് ഒതുങ്ങി വയലൻ്റായിരിക്കും. അപ്പോൾ ഒരു അരമണിക്കൂർ പോവാതിരുന്നിട്ട് പുതുതായിട്ട് വരുന്ന കർഷകർ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഇതിപ്പോൾ നമ്മൾ ഈച്ചനെ ഒന്ന് തൽക്കാലത്തേക്ക് നമുക്ക് വേണമെങ്കിൽ കുടഞ്ഞിളക്കാം. പക്ഷേ കുടഞ്ഞിളക്കം വെച്ചാൽ ഇപ്പോൾ നമ്മളെ ചെറുതായിട്ട് കുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഇത് സ്മോക്കർ വെച്ചിട്ട് ഒന്ന് സ്മോക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ ഇവർക്ക് ആദ്യം ഇതിനെ ചെറുതായിട്ട് അധികം സ്മോക്ക് ചെയ്ത് ഇവരെ ഉപദ്രവിക്കരുത്. അതായത് ഇവർ പെട്ടെന്ന് ഒരു ചെറുതായിട്ടൊന്ന് മയങ്ങി നിൽക്കും, അത്ര തന്നെ. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് എടുക്കുന്ന സമയം വരെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർ ഒന്ന് സ്മോക്ക് ചെയ്ത് കൊടുത്താൽ, അതായത് ഇങ്ങനെ സ്മോക്ക് ചെയ്യുമ്പോൾ അവർ അതിൻ്റെ കൂട്ടിലേക്ക് അടിയിലേക്ക് ഇറങ്ങിക്കൊള്ളൂ. ബ്രൂഡ് ചേമ്പറിലേക്ക് ഇറങ്ങിക്കോളൂ. മയക്കം പോലെ സംഭവിക്കുമ്പോൾ ഒന്ന് ഇറങ്ങിപ്പോകും. കൂടുതൽ ഇപ്പോൾ സ്മോക്ക് ചെയ്യാനില്ല, ഒന്ന് ചെറുതായിട്ട് സ്മോക്ക് ചെയ്യുക. അത് ചെറിയൊരു പുക. സ്മോക്ക് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് കുത്തും. അത് കുത്തുന്ന വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ സ്മോക്ക് ചെയ്യുമ്പോൾ അധികം കുത്താനുള്ള സാധ്യത കുറവാണ്, വളരെ കുറവാണ്. അത് കുത്തൂല. അത് ഇല്ലില്ല. അത് ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവർ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ എവിടെയെങ്കിലും വേദനിച്ചാൽ മാത്രമേ കുത്തുള്ളൂ. ഒന്നും കുത്തൂല.
അപ്പോൾ നമ്മൾ പരമാവധി ഇതിനകത്ത് തന്നെ ഇതിനകത്ത് ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവും, പറക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളുണ്ടാവും. അതുകൊണ്ട് കൂട്ടിൻ്റെ അകത്തേക്ക് തന്നെ സ്മോക്ക് ചെയ്ത് ഇറക്കാൻ നോക്കുക പരമാവധി. അതെ, അല്ലെങ്കിൽ ഇത് ഇതിനകത്ത് മുട്ടയുണ്ടാവില്ല, ഹണി മാത്രം. ഇത് അതായത് ഇവർ മുട്ടയിടും, കാരണം സീസൺ സമയമാകുമ്പോൾ ഇവർ ഇതിനകത്ത് കയറി മുട്ടയിടും. അതൊരു കർഷകനെ സംബന്ധിച്ചാൽ കുറച്ച് പഠിച്ച് എല്ലാം ഇറങ്ങിപ്പോയിക്കോളൂ, എല്ലാം ഇറങ്ങിപ്പോകും, എല്ലാം പോകും. അതായത് ഒരു കർഷകൻ ഇതിനകത്ത് കയറി മുട്ടയിടാൻ, റാണി മുട്ടയിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കർഷകനെ സംബന്ധിച്ചിട്ട് അത് നമ്മൾ ഓരോ സീസണിലും നമ്മൾ നോക്കിയിട്ട് അതിനെ മാറ്റി പിന്നെ അതിൻ്റെ മുട്ടയെ വെള്ളം തളിച്ച് കളയണം. ഈ ഹണി ചേമ്പറിൽ ഇത് മുട്ടയിടുമോ? ഹണി ചേമ്പറിൽ മുട്ടയിടും, റാണി കയറി മുട്ടയിടും. പിന്നെ നമ്മൾ കുറച്ച് ഈ ഹണി ചേമ്പർ ഒന്ന് ശകലം പൊക്കി വെച്ച് കൊടുക്കും, ഇതുപോലെ കമ്പ് 4 ഭാഗത്തും വെച്ച് പൊക്കി വെച്ച് കൊടുത്താൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അധികം റാണി കയറി മുട്ടയിടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതൊന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. നമ്മൾ കൈ കൊണ്ട് തട്ടാതിരുന്നാൽ മാത്രം മതി. ഒന്നും ചെയ്യില്ല. ഇല്ല, ടൈം എടുക്കും. അത് നിങ്ങളുള്ളതുകൊണ്ടാണ് കുറച്ച് ടൈം എടുക്കുന്നത്. കാരണം കുടഞ്ഞ് ഇതൊന്ന് സ്മോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ സ്മോക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു ചെറിയ നേരിയ ബ്രഷ്, നല്ല സ്മൂത്തായിട്ടുള്ള ബ്രഷ് കൊണ്ട് ഒന്ന് തട്ടി കളയാം. നമ്മൾ പരമാവധി ഇങ്ങനെ ഊതി തെറിപ്പിക്കാതിരിക്കുക. കാരണം ഊതി തെറിപ്പിച്ച പ്രശ്നമല്ല, നമ്മളെ മുന്നിലൊക്കെ അങ്ങോട്ട് തെറിക്കാതിരിക്കാൻ പരമാവധി അങ്ങനെ ചെയ്യാതിരിക്കുക. ഒന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുക, അല്ലെങ്കിൽ സ്മോക്ക് അടിക്കുക, അല്ലെങ്കിൽ നൈസായിട്ടുള്ള ബ്രഷുമായിട്ട് ഒന്ന് തട്ടി കൊടുത്താലും വേദനിക്കാതെ തരത്തിൽ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ കുടഞ്ഞിളക്കിയാൽ മതി. ഒരുവിധം പോയി, ക്ലിയർ ആയി. അത് കുഴപ്പമില്ല, അത് പോവും. അത് നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ അങ്ങ് പോയിക്കോളും, അതൊന്നും പ്രശ്നമില്ല. ഇതിങ്ങനെ ഇത് പിടിച്ചു, ഇത് ഏകദേശം അത് അര കിലോളം ഉണ്ടാവും, ഏകദേശം വെയിറ്റ് ഉണ്ടാവും, 1/2 കിലോളം വരും. ഇത് ശരിക്കും നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്. ഒരു 1/2 കിലോ വെയിറ്റ് വരും, 400 ഗ്രാം വെയിറ്റ്. ഏകദേശം നല്ല വെയിറ്റ് ഉണ്ടാവും. ഇല്ല, ഫ്രെയിം അത് തേനെടുത്ത് കഴിഞ്ഞാൽ ഞാൻ തരാം. അത് ഇല്ല, ഫ്രെയിം വളരെ അത് എല്ലാത്തിനും കൂടി ഒരു എനിക്കൊന്നും ഒരു 100 ഗ്രാം വെയിറ്റ് ഉണ്ടാവില്ല. ഇതിനാവുണ്ടാവില്ല, ഫ്രെയിം അടയും കൂടി. തേനാണ് വെയിറ്റ്. ഒരു 400 ഗ്രാം തേൻ അതിനകത്ത്, ഒരു 400 ഗ്രാം തേൻ ഉണ്ടാവും അതിനകത്ത്. 500 ഗ്രാമിൽ കൂടുതൽ ഉണ്ടാവും അത്. അതെ, ഫ്രെയിം ഇപ്പോൾ ഇതിനകത്തുള്ള തേൻ എടുത്തു കഴിഞ്ഞിട്ട് ഏകദേശം ഫ്രെയിം എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. ഇല്ല, അതൊക്കെ ഒന്ന് സ്മോക്ക് ചെയ്യുക, ഇതുപോലെ സ്മോക്ക് ചെയ്യുക. സ്മോക്ക് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് സ്മോക്ക് ചെയ്യുക. ഇല്ല, കുത്തൂല. ഇതുപോലെ ഒന്ന് സ്മോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതെന്ന് വെച്ചാൽ ഇതിങ്ങനെ പിടിക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂട്ടിലേക്ക് തന്നെ അങ്ങ് ഒന്ന് ഇങ്ങനെ കുടഞ്ഞു വേണ്ട, ഇതൊരു പ്രശ്നമില്ല. അതെന്ന് വെച്ചാൽ പുതുതായിട്ടുള്ള കർഷകർ അത് ഇടാതെ ഇരിക്കുന്നത് വളരെ അപകടമാണ്. ഇത് കൂട്ടത്തോടെ ആക്രമിച്ച് മരണപ്പെടാൻ ചാൻസ് ഉണ്ടോ? ഇത് സാധാരണ ഇതുവരെ ഇങ്ങനെ കൂട്ടത്തോടെ ആക്രമിക്കുന്ന പ്രവണത കണ്ടിട്ടില്ല. ഇല്ല, ഒരു കൂടി വന്ന ഒരു 5-6 ഒരു അറ്റാക്ക് ചെയ്യും. പിന്നെ കൂട് മറിഞ്ഞു പോയിട്ടും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പോയി എടുക്കാതിരിക്കുക. അങ്ങനെയുള്ള സമയത്താണ് കൂടുതൽ അറ്റാക്ക് ചെയ്യുക. അതെ, ഇതിന് വേദനിക്കണം. ഈ ഞൊടിയൻ തേനീച്ച കുത്തി മരണപ്പെട്ടെന്ന് അറിയില്ല. ഇതൊരു 50,000 ഈച്ചകൾ ഉണ്ടാവും തോന്നുന്നു. ഏകദേശം അങ്ങനെ അത്രത്തോളം ഉണ്ടാവും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ എണ്ണാനൊന്നും പറ്റത്തില്ലല്ലോ. ഇല്ല, എണ്ണാൻ പറ്റത്തില്ല. ഏകദേശം ഞാനിപ്പോ മാറ്റി പിടിച്ചിട്ട് ഇതെന്താ ഇതിനകത്തേക്ക് വരാത്ത ഈ കൂട്ടിന് ഇതില്ല. അത് അവർ കൂട്ടിനെ മാത്രമേ രക്ഷപ്പെടുന്നുള്ളൂ. ഈ ഇല്ല, പുറകിൽ വരണമെങ്കിൽ അവർക്ക് സീസൺസ് ഈ തേൻ്റെ അളവ് പുറത്ത് കുറയുകയാണെങ്കിൽ നമ്മളിത് ചെത്തിക്കഴിയുമ്പോൾ മാത്രമേ ഇതിൻ്റെ സ്മെല്ല് വരുള്ളൂ. ഇത് സീൽഡ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ സ്മെല്ലൊന്നും പുറത്തേക്ക്. അതേസമയം നമ്മൾ ഈ ചെത്തുമ്പോൾ ഇവർ പുറത്ത് ഭക്ഷണം കുറവാണെങ്കിൽ നമ്മൾ ഈ ചെത്തുന്നിടത്ത് കൂടുതലായിട്ട് വരും. അതേസമയം പുറത്ത് തേന് ഭക്ഷണം ഉണ്ടെങ്കിൽ ഈ നമ്മൾ എത്ര ചെത്തിക്കഴിഞ്ഞാലും ഇതിനകത്തേക്ക് വരില്ല. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു കൂട് നിങ്ങൾ നോക്കിയാൽ അടിപൊളിയാണ്. ഇത് അടുത്ത ഫ്രെയിമാണ്. ഇത് രണ്ടാമത്തെ. ഇതും ഫുള്ളാ അല്ലേ? അതും ഫുള്ളാ. അത് ഫുൾ സീൽഡാ. ഇത് കണ്ടോ നിങ്ങൾ, 2 കൂട് കണ്ടോ? ഫുള്ള് സീൽ ചെയ്ത് കൂടാണ് ഇത് രണ്ടും. ഇതിൻ്റെ ഈ ഗ്യാപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ശരിക്കും ആ ഒരു. ഇതിനകത്ത് 2-3 തേനീച്ചുണ്ട് കേട്ടോ. ഇത് കുഴപ്പമില്ല. ആ തേനീച്ചൊന്നും കുഴപ്പമില്ല, ഒന്നും ചെയ്യില്ല. അവർ ആ ഹോളിൻ്റെ അകത്തുള്ള തേന് മാത്രം ശ്രദ്ധിച്ച് നിൽക്കുന്നതാണ്. അവരൊന്നും ചെയ്യില്ല. അത് വന്ന് പറ്റും. നമ്മൾ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഇത് വേദനിച്ചാൽ മാത്രമേ എന്തെങ്കിലും നമ്മളെ ഉപദ്രവിക്കുള്ളൂ. ഈ 4 എടുക്കണം നമ്മൾ പുറത്തെടുക്കണം. 4 തേനുണ്ട്. അപ്പം ഇത് ഇവിടെ വെച്ചാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിൽ ഇവിടെ വെച്ചാൽ മതി.
ഇതെന്താ ഈ ഒരു കൂട്ടിന് പുറത്ത് കാണുന്നത്? അത് എക്സ്ട്രാ അവർ അട കെട്ടി പൊക്കുന്നതാണ്. പിന്നെ അത് നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കണം. ഓരോ സമയം തേനെടുക്കുമ്പോഴും ഇതുപോലെ എക്സ്ട്രാ കെട്ടി അടകളെല്ലാം ചെത്തി വൃത്തിയാക്കി കൊടുക്കണം. കത്തി ഉപയോഗിച്ച് ചെത്തി വൃത്തിയാക്കി. ഒന്നുമില്ല, നമുക്ക് ഇത് കൂടി ഇത് ഇവർ ഇറക്കി വെക്കാൻ ബുദ്ധിമുട്ട്, ഈച്ച തട്ടിപ്പോവും. പിന്നെ അതുപോലെ തന്നെ ഇവർ ഈ ഫ്രെയിം ആ ഫ്രെയിമുമായിട്ട് ജോയിൻ ചെയ്യും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ നമുക്ക് എളുപ്പത്തിൽ എടുക്കാനും വെക്കാനുള്ള ഒരു സൗകര്യത്തിനെല്ലാം വേണ്ടി ഇതിലേക്ക് സൗകര്യം ചെയ്ത് കൊടുക്കണം. അവരിതിനെ കയറാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് കൂടുതൽ തേന് കിട്ടുമ്പോഴാണ് ഇങ്ങനെ ഇതുപോലെ കെട്ടി നരയ്ക്കുന്നത്. എക്സ്ട്രാ സ്ഥലം ഇല്ലാതിരിക്കുമ്പോൾ എല്ലാം നിറച്ച് വെക്കും ഇങ്ങനെ. അതുപോലെ സ്മോക്ക് ചെയ്ത് കൊടുക്കും, നല്ല രീതിയിൽ സ്മോക്ക് ചെയ്യാം. അപ്പോൾ ഒന്ന് മങ്ങിയിരിക്കും ഇവർ. ആ മങ്ങിയിരിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇവർ ഇങ്ങനെ മങ്ങിയിരിക്കുമ്പോൾ ഒന്ന് ഈ കൂടിൻ്റെ അകത്തേക്ക് അപ്പോൾ കൂടിൻ്റെ അകത്തേക്ക് കൊടണം. അല്ലെങ്കിൽ ചെറിയ ഈച്ചകളിന് പുറത്ത് വീണ ഉറുമ്പ് കൊണ്ടു ആക്രമിക്കുക. ഇത് കഴിഞ്ഞു. വേണ്ട, ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ബാക്കികൾ ഈ 1-2 ഈച്ചകൾ പറന്നു പോയിക്കോളും. അതുപോലെ ഒരടകം കൂടി ഉണ്ട് ഇതിനകത്ത്. 4 വെക്കുന്നത്. ചില ആൾക്കാർ 5 വെക്കും. ഇല്ല, നമുക്ക് കൂടുതൽ കിട്ടണമെങ്കിൽ, തേന് കിട്ടണമെങ്കിൽ, ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഫ്രെയിം ഇട്ട് കൊടുത്താൽ 4 ഫ്രെയിം. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കൂട്ടും ഇവർ. തേൻ്റെ അളവ് കൂടുതൽ കിട്ടും. 5 അളവ് കുറയും. അളവ് കുറയും. പിന്നെ 5 ചിലവർ പറയുന്നത് ഈ ക്വാളിറ്റി കൂടും എന്നുള്ള രീതിയിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ 5 വരുമ്പോൾ ഇതിൻ്റെ പിന്നെ പെട്ടെന്ന് ഇവർക്ക് ഈ ഹോളിൻ്റെ വലിപ്പം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ തേന് വേഗം അത് സീൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ശരിക്കും അറിയില്ല. എന്നാലും ശരിക്കും പറഞ്ഞാൽ സീൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ തേനും ഒരേപോലെയാണെന്ന് ഞാൻ എനിക്ക് തോന്നുന്നത്. കാരണം സീൽ ചെയ്ത തേന് ഇപ്പോൾ 5 അടയിട്ടാലും അതല്ല 4 അടയിട്ടാലും ഏകദേശം ഒരേ ക്വാളിറ്റി ആയിരിക്കും ഈ സീൽ ചെയ്ത് കഴിഞ്ഞാൽ. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി കൂടുതലായിട്ട് അതിനെപ്പറ്റി പുറത്തെടുത്തു അല്ലേ? 4 പുറത്തെടുത്തു. 4 പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും അല്ലേ? ഈ ഫ്രെയിം നമുക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റാൻ പറ്റും ഇവിടുന്ന്. ഏത് ഫ്രെയിം? ഈ ഫ്രെയിം, അതായത് ഈ കാണുന്ന ഈ ഒരു അതായത് ഇത് നമുക്ക് തേന് സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രെയിമുകൾ വെക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്താണ് മറ്റേ ആ പറഞ്ഞ രീതിയിൽ ചിരട്ട വെക്കും. ഈ സ്ഥലത്ത് നമ്മൾ ചിരട്ട വെക്കും. എന്നിട്ട് അതിനകത്ത് ഈ അടിയിലുള്ള ബ്രൂഡ് ചേമ്പർ കണ്ടോ, ഇതിനാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുകളിൽ ചിരട്ട. അതായത് തേന് കെട്ടുന്ന സ്ഥലത്ത് നിന്നുള്ള ഫ്രെയിമുകൾ മാറ്റിയതിന് ശേഷം ഇവിടെ ചിരട്ട വെച്ചിട്ട് അതിനകത്താണ് നമ്മൾ പഞ്ചസാര ലായനി കലക്കി ഒഴിക്കുന്നത്. അത് ഈ ബ്രൂഡ് ചേമ്പർ മാത്രമേ അവർ സ്വീകരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സീസൺ സമയമാകുമ്പോൾ നമ്മൾ ഈ ഫ്രെയിമുകൾ പെറുക്കി വെക്കും. അതിനുശേഷം നമ്മൾ ഈ ചിരട്ടയിൽ ഫീഡിങ് കൊടുക്കാതിരിക്കുക. ഇതാണ് ഇതിൻ്റെ ബ്രൂഡ് ചേമ്പർ എന്ന് പറയുന്ന സംഭവം. അതെ, ഇതാണ് ഇവൻ്റെ കുഴുവും കുട്ടികളും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്ന ഇതാണ് ഇത് ആ സ്ഥലം. ഇതിനകത്ത് തേനുണ്ടാവും. പക്ഷേ നമ്മളത് എടുക്കൂല. നമ്മൾ ഈ ഈച്ചക്ക് കഴിക്കാനുള്ള ഭക്ഷണമായിട്ട് അവിടെ വെച്ചിരിക്കും. ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങാൻ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ റാണി ഈച്ചനെ കാണാൻ പറ്റുമോ? ശ്രമിക്കേണ്ടി വരും. ഈച്ച കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ശ്രമിച്ച് നോക്കണം. റിസ്ക്കാണ്, ബുദ്ധിമുട്ടാണ് റാണീനെ കാണുക എന്നുള്ളത്. ഇതിനകത്തൊക്കെ നിറച്ചുണ്ടല്ലേ? അത് പുഴുക്കളാണ്. ഇനി വിരിഞ്ഞിറങ്ങാനുള്ള പുഴുക്കളാണ്. ഏത് ഇതിനകത്തുള്ളതാണോ? അടയിലുള്ളത്. അത് നമുക്ക് കാണാൻ പറ്റില്ല അല്ലേ? ശരിക്കും ഇതുണ്ട്, കാണാൻ പറ്റുമോ? എവിടെ? ഇതിനകത്ത് മുഴുവൻ പുഴുക്കളുണ്ട്. ഇനി ഇത് മുഴുവൻ സീലായി. എവിടെ? ഈ ഹോളിന്റെ അകത്ത് മുഴുവൻ പുഴുക്കളാണ്. പുഴുക്കളുണ്ടല്ലേ? ബ്രൂഡ് ചേമ്പർ. ഇവരെ പുഴുക്കളാണ്. ഈ ഹോളിന്റെ അകത്ത് മുഴുവൻ പുഴുക്കളാണ്. ഈ മുകളിൽ എന്താ ഇവര് സീൽ ചെയ്ത് കാണുന്നത്? ഇത് തേനാണ്. അതിന്റെ താഴെ ശകലം പൂമ്പൊടി വരും.
പിന്നെ അതിന് താഴോട്ടാണ് ഇവർ മുട്ടയും പുഴുക്കളെല്ലാം ഉണ്ടാകും നിറച്ചു വെക്കുന്നത്. ഇത് ഇവിടം വരെ തേന് സീൽ ചെയ്ത് വെച്ചിരിക്കണം. അവർ ഓഫ് സീസണിലോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി നിറച്ചു വെച്ചിരിക്കും. ഈ തേന് നമ്മൾ എടുക്കൂല ഒരിക്കലും. അപ്പോൾ അവർക്ക് അത് പൊട്ടിക്കാൻ പറ്റുമോ? അവർക്ക് പൊട്ടിച്ച് അവർ സമയത്ത് പൊട്ടിച്ച് കഴിക്കും അല്ലേ? ഓക്കെ. ഒരു സീസണിൽ ഭക്ഷണം കിട്ടാത്ത സമയങ്ങളിലേക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുന്നതാണ് ഇവിടം വരെ. അതിന്റെ അകത്ത് ചെറിയ താഴോട്ട് കുറച്ച് പൂമ്പൊടി വെക്കും. അതിന് താഴോട്ടാണ് ഇവര് മുട്ടയും പുഴുക്കളൊക്കെ ഉണ്ടാക്കുന്നത്. ഓക്കെ. അപ്പൊ ഇതിനകത്ത് റാണീനെ കാണാൻ ബാക്കിയുണ്ടോ? നോക്കാം നമുക്ക്. ഇതിൻ്റെ ശ്രദ്ധിച്ച് നമുക്ക് സൗണ്ടൊന്നും ഇല്ലാണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു മൂളിച്ച നമുക്ക് ശരിക്കും കേൾക്കാൻ പറ്റുമേ. ഒന്ന് കേൾപ്പിക്കാൻ പറ്റുമോ? കാണിച്ചുണ്ടോ അതിനകത്ത്? ഇല്ല. നമ്മളിപ്പോൾ കുറേ നേരം റാണി ഈച്ചയ്ക്ക് വേണ്ടി ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുമോ? നോക്കാം, കാണാൻ നോക്കാം. എന്തായാലും ഉണ്ട്, റാണി ഈച്ച ഇതിനകത്ത് ഉണ്ട്. പക്ഷേങ്കിൽ ഇത് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ഈച്ച കൂടുതലുള്ളതുകൊണ്ട് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ? എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ധൈര്യമൊന്നുമില്ല ഇതിൻ്റെ അടുത്ത് നിൽക്കാനായിട്ട്. പക്ഷേ പുള്ളിയുള്ളതുകൊണ്ട് ആ ഒരു ധൈര്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. കുത്തു കൊള്ളുകയാണെങ്കിൽ പുള്ളിക്ക് കൊള്ളുന്നാണ് പറയുന്നത്. അങ്ങനെയുണ്ടോ? കുത്തുന്നുണ്ട് തന്നെ മാത്രമേ കുത്തുള്ളൂ. ചിലപ്പം കുത്തോ? അടുത്ത് നിൽക്കുന്നവരെ ചിലപ്പോൾ ചില സമയങ്ങളിൽ കുത്താൻ സാധ്യതയുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങിക്കേണ്ടതല്ലേ? അത് കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ കുത്ത് അത് ദോഷമൊന്നുമില്ല. പക്ഷെ കൊണ്ടുകഴിഞ്ഞാൽ വേദന സഹിക്കണം. കുറച്ച് ചെറിയൊരു വേദനയുണ്ടാവും. അപ്പോൾ കുറേ നേരത്തെ കാത്തിരിപ്പിനുള്ളിൽ നമ്മൾ റാണീനെ എന്തായാലും കണ്ടുപിടിച്ചിട്ടുണ്ട്. എവിടെ സാധനം? ഒരു മിനിറ്റ്. ആ മുകളിലോട്ട് കയറി വരുന്നല്ലേ? ഒന്ന് കൈമാറ്റി. അതല്ലേ ആ സാധനമല്ലേ ഇപ്പോൾ താഴത്തേക്ക് പോയത്? ഒരു മിനിറ്റ്. എവിടെ? ഈ സൈഡിൽ അങ്ങെത്തി. അതിൻ്റെ ഉള്ളിൽ കയറി പോയതല്ലേ? ആ ഉള്ളിലുള്ളതല്ലേ? മനസ്സിലായി. കിട്ടി. അതെ, അങ്ങോട്ട് പോയി. ഇതാണ് നേരത്തെ പറഞ്ഞ ചെത്തിയെടുത്തത് അല്ലേ? ചെത്തിയെടുത്ത പീസ് അതിനകത്ത് ഉണ്ടല്ലേ സാധനം? തേന് കുറച്ച് തേനുണ്ട്. ഇതെടുത്തോ, അത് പിടിച്ചാ ഈച്ചയുണ്ടത് ഒന്നും ചെയ്യില്ല, കുത്തില്ല. ഈച്ചനെ തൊടാണ്ടെടുത്താ ഇല്ല, കുത്തൂല. ഒന്ന് കുറച്ചും കൂടി എന്നെ കളാ, അല്ലാണ്ട് എനിക്ക് പേടിയാ, ധൈര്യമില്ല. എടുത്തോ, ഈച്ചനെ എടുത്തോ. ഈച്ച തൊടൂല. ഈച്ച ഒന്ന് ഊതിക്കളഞ്ഞ ഈച്ചനെ, അത് ഊതിക്കളാം. എടുക്കട്ടെ? അതുപോലെ തന്നെ തിന്നാൻ വേണ്ടിയാ. ഈച്ചനെ ഊതി, ശക്തമായി ഊതി. തെറിപ്പിച്ചാ ഊതി. മതി. അപ്പോൾ ദേ ഒരു ചെറിയൊരു പീസ് അതിനകത്ത് നിന്ന് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിനകത്ത് നിറച്ച് നമുക്ക് കാണാൻ പറ്റും. തേന് ദേ ശരിക്കും ഉണ്ട്. ഇത് കഴിക്കട്ടെ, കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ കഴിക്കാം. കുറച്ചുകൂടി നല്ല സീസൺ ആണെങ്കിൽ ഇതിനൊക്കെ കൂടുതൽ തേൻ ഉണ്ടാവും. ഇതിപ്പോൾ ഏകദേശം തേൻ്റെ വരവ് കുറഞ്ഞുകൊണ്ടാണ്. അതുപോലെ നോക്കി. അടിപൊളിയാട്ടോ, എന്താ മധുരം അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇതിപ്പോൾ ഇനി സീലിംഗ് ചെത്തി ഒഴിവാക്കണം. സീല് ചെത്തി ഒഴിവാക്കാൻ മാത്രമേ ഇതിനകത്തുള്ള തേന് പുറത്തേക്ക് വരുള്ളൂ. പുറത്തേക്ക് എടുക്കാം. ഈ സീല് ചെത്തി ഒഴിവാക്കിയതിന് ശേഷം ഇതിനെ എക്സ്ട്രാക്ടറിൽ വെച്ചിട്ട് കറക്കി എടുക്കുമ്പോഴാണ് ഇതിനകത്തുള്ള തേന് തെറിച്ച് പുറത്തേക്ക് വരുന്നത്. മുകളിൽ വൈറ്റ് സീൽ ചെയ്തിരിക്കുന്ന മൊത്തം ചെത്തി ഈ പ്ലേറ്റിലേക്ക് മാറ്റണം ആദ്യം. കത്തി, ഈ തേനയുടെ കത്തി ഉണ്ട്, പക്ഷേ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കത്തികൾ ഉപയോഗിച്ചാൽ മതി. നോർമൽ കത്തി, നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ചാലും ചെത്തി എടുക്കാൻ പറ്റും.
വലിയ കട്ടിയൊന്നുമില്ല അല്ലേ? ഇല്ലില്ല, നൈസായിട്ട് ചെത്താൻ പാടുള്ളൂ. അടിയിൽ ചെത്തിപ്പോയാൽ നമുക്ക് തേന് നഷ്ടപ്പെടില്ല. എന്നാലും നമുക്ക് ചെത്തി എടുക്കുമ്പോൾ കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഈ നൈസായിട്ട് ചെത്തി കൊടുത്താൽ മതി. തേനീച്ചയുണ്ടെങ്കിൽ ഒന്ന് തട്ടിക്കൊടുക്കും. എന്നിട്ട് ഇത് ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഇതിനകത്തേക്ക് എക്സ്ട്രാക്ടറിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക ഒരു സൈഡിൽ. അപ്പോൾ എക്സ്ട്രാക്ടറിൽ വെക്കുമ്പോൾ രണ്ട് സൈഡും ഒരേപോലെ ബാലൻസ് ചെയ്യണം. അതിന് രണ്ടട വെച്ച് കൊടുക്കണം. ഒരുമിച്ച് രണ്ടെണ്ണം വെക്കണം അല്ലേ? ആ, രണ്ട് സൈഡും ചെത്തണം അല്ലേ? രണ്ട് സൈഡ്. അത് ഇതിൻ്റെ നടുക്ക് ബ്ലോക്കാണ്. രണ്ട് സൈഡിലാണ് ഈ തേന് നിറയ്ക്കുന്നത്. അതെ അതെ, അടയ്ക്കും. അത് പ്ലെയിൻ ആണ് സെൻറ്ററിൽ. രണ്ട് സൈഡിൽ ഹോൾ ഉണ്ടെങ്കിൽ ഹോളിൻ്റെ അകത്ത് വെച്ചിട്ടാണ് സീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെത്തുന്നതിനകത്തുനിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളിയാട്ടോ. ഇത്തരത്തിൽ കട്ടിയാണ് ഇതുപോലെ ചെത്തിയെടുത്ത് സീൽ ചെയ്ത് ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ എക്സ്ട്രാക്റ്റിൽ വെക്കുക. കറക്റ്റായിട്ട് വെക്കണം, അല്ലെങ്കിൽ ഇത് കുറച്ച് അടുപ്പിച്ച് വെച്ചില്ലെങ്കിൽ ഈ അട പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കറക്റ്റായിട്ട് വെക്കണം. അല്ലെങ്കിൽ അട ഇപ്പം മുറിഞ്ഞു പോകും. അപ്പം അതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് കറക്കി കൊടുക്കുക. തേന് പിന്നെ ഇതിനകത്തുള്ള തേന് ഒരു സൈഡിലെ തേന് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ തിരിച്ചു വെക്കുക. ഇതുപോലെ തിരിച്ചു വെച്ചിട്ട് ഒന്നുകൂടി ഊറി എന്നിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കണം. ഇത് ഈ ഷെല്ലാണ്. അപ്പോൾ ഇത്തരത്തിലാണ് ഉണ്ടാവുക അല്ലേ? ഇതിപ്പോ ഫുള്ളായിട്ട് എടുത്തു. ഇതിനകത്തൊന്നുമില്ല, ഫുൾ കാലിയായി. ഈ ഷെല്ല് ഇങ്ങനെ തന്നെ ഉണ്ടാവും അല്ലേ? ഇതുപോലെ ഉണ്ടാവും. അത് ഇവർക്ക് ഇതിന്റെ മുകളിൽ നിറച്ച് ഇതിന് അടുത്തത് ഇനി ഇവർക്ക് ഈ അടകെട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഒരു സീസൺ സമയത്ത് ഈ ഒരു തവണ മാത്രം അട കെട്ടിയാൽ മതി. അതിനാണ് മിഷ്യൻ വെച്ച് നമ്മൾ തേൻ എടുക്കുന്നത്. മുന്നേ കാലത്തിലാണെങ്കിൽ കൈ കൊണ്ട് പിഴിഞ്ഞിട്ടാണ് ആ മുഴുവൻ തേനും എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷെല്ല് നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും. നമ്മൾ കൂടിൻ്റെ അകത്ത് നിന്ന് എവിടെന്നെങ്കിലും എടുക്കുമ്പോൾ ഈ മെഷീനില്ലെങ്കിൽ ഈ ഷെല്ല് നഷ്ടപ്പെടും. പിന്നെ ഈ ഷെല്ല് കെട്ടിയിട്ട് വീണ്ടും ഉൽപ്പാദിപ്പിക്കാൻ ആ സീസൺ കഴിഞ്ഞു പോകും. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു 6-7 ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും സീൽ ചെയ്യും. സീൽ ചെയ്ത് വെക്കും. അതായത് നല്ല തേൻ വരെയുള്ള സ്ഥലമാണെങ്കിൽ ഒരു 5-ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് സീൽ ചെയ്യും. അത്രയും ഫാസ്റ്റായിട്ട് നടക്കും. ഇത് ശരിക്കും രാവിലെ തൊട്ട് ഇറങ്ങും അല്ലേ? രാവിലെ ഒരു 4 മണി കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും. ഒരു 6 ഒരു ഇരുട്ട് വരുന്നത് വരെ നമ്മൾ ഇരുട്ട് വരുന്നവരെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. രാത്രി ആകുമ്പോൾ ഇതിനകത്തുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കും. കൂടിനകത്തുള്ള ജോലികൾ രാത്രി ചെയ്യും. ബാക്കിയുള്ള ഭയങ്കര ഇവരൊരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും വലിയൊരു സ്റ്റോറിയാണ്. ഇവർക്കൊരു ഉറക്കമൊന്നുമില്ലാതെ ഉറക്കമൊന്നുമില്ല, എല്ലാം ഫുൾ ടൈം വർക്കല്ലേ? ഈ പറഞ്ഞ വേലക്കാരി 90 ദിവസം നല്ല രീതിയിൽ അധ്വാനിക്കും. അതെ, നല്ല രീതിയിൽ വിരിഞ്ഞിറങ്ങുന്ന അന്ന് മുതൽ ജോലി തുടങ്ങും. അപ്പോൾ ഇതിന്റെ വെയിറ്റും ഭയങ്കര കുറവാല്ലേ? വെയിറ്റ് വളരെ കുറവായിരിക്കും. നമുക്ക് നല്ല വെയിറ്റ്. ഇതിപ്പോ തീരെ വെയിറ്റ് 10, 200, 300 ഗ്രാം ഒക്കെ ഉണ്ടാവും തോന്നുന്നു അല്ലേ? ഇല്ല, ഇപ്പോൾ ഒരു 100 ഗ്രാം വെയിറ്റ് ഉണ്ടാവും. ഒരു 400 ഗ്രാം വരെ തേന് ഒന്നിൻ്റെ അകത്ത് ഒരു അടയിൽ നിന്ന് നമുക്ക് ലഭിക്കും. സീസൺ സമയത്താണ് കുറച്ചുകൂടെ കൂടുതലുണ്ടാവും. നല്ല വലിപ്പം ലഭിക്കും. നല്ല സീസണാണ്. നല്ല സീസൺ. ഇപ്പം സീസണിൻ്റെ ഒരു സമയം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉള്ളത്. ഇനി രണ്ടാമത് ഒരു ഇത് വരികയാണെങ്കിൽ, തളിര് വരികയാണെങ്കിൽ നല്ലോണം
തേനുണ്ടാവും, ഒന്നുകൂടെ തേനുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നു. ഇത് അതുപോലെ തന്നെ കൂട്ടിനകത്തേക്ക് നമ്മൾ ഈ അടയിൽ നിന്ന് ചെത്തിയെടുക്കുന്ന സമയത്ത് ഇതിന് വന്ന ഡാമേജുകളെല്ലാം ഈച്ച തന്നെ ഒരു ഒറ്റ രാത്രി കൊണ്ട് ഇതെല്ലാം ക്ലിയർ ആക്കും. വീണ്ടും അതിനകത്തേക്ക് തേന് നിറച്ച് വെക്കും. ഇതിനകത്ത് വെച്ച് കൊടുത്താൽ ഇല്ല, ഒരു കുഴപ്പമില്ല. 4 അടയുണ്ട്, 4 അടി ഒരേ ഗ്യാപ്പിൽ വേണം വെക്കാൻ. കുറച്ച് ഇങ്ങോട്ട് ശകലം അത് കുഴപ്പമില്ല. അത് കുറച്ച് ഫ്രെയിം നീളം കൂടുതലുകൊണ്ട് കൊള്ളും. ചിലത് ഇല്ല കുഴപ്പമില്ല. അത് പൊങ്ങി നിന്നാലും ശകലം പൊങ്ങി നിന്നാലും കുഴപ്പമില്ല. അത് ചില ഫ്രെയിമുകൾ ഇത് ചില ഫ്രെയിമുകളൊക്കെ ചിലപ്പോൾ ഇതിനകത്തുള്ളതായിരിക്കില്ല, ചെറിയ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു വ്യത്യാസം. അതുകൊണ്ട് ഈ സമയത്ത് ഇങ്ങനെ ഫ്രെയിം കുറച്ച് പൊങ്ങി നിന്നോട്ടൊന്നും ഒരു കുഴപ്പമില്ല. ഗ്യാപ്പ് ഉണ്ടായതിനെ കൊണ്ടൊന്നും നമ്മൾ ഗ്യാപ്പ് ഉണ്ടാകാൻ വേണ്ടി ചെറിയ പീസുകൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ സമയത്തൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇതേ എക്സ്ട്രാക്ട് ചെയ്ത തേന് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഇത് പുള്ളിൻ്റെ കയ്യിലേക്ക് ഒഴിച്ചിട്ടാണ്. കുറച്ച് മതിയേ. അടിപൊളി. എനിക്ക് സത്യം പറയാൻ നേരത്തെ തന്നെ ആ ഒരു ചെറിയ പീസിനകത്ത് നിന്ന് കഴിച്ചിട്ട് തന്നെ എനിക്ക് എന്തൊക്കെയോ ആകുന്നുണ്ട് ഇപ്പം തന്നെ തലക്ക്. ഇതും കൂടെ കുടിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഇതെല്ലാം ദഹനം കഴിഞ്ഞ ഭക്ഷണമാണ്. അതുകൊണ്ട് വേറെ ഒരു ദോഷം ഉണ്ടാവില്ല, ഒന്നും സംഭവിക്കില്ല. അല്ല, ദഹന പ്രക്രിയകൾ മുഴുവൻ കഴിഞ്ഞ ഭക്ഷണമാണിത്. ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ ലൈവായിട്ട് തേനെടുത്തിട്ട് ഇതേപോലെ എക്സ്ട്രാക്ട് ചെയ്തിട്ട് കുടിക്കുന്നത്. നമുക്ക് പല സ്ഥലത്തുനിന്നും കുപ്പിയിലൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഇത് ഇത്തരത്തിലൊക്കെ എടുത്തതായിരിക്കും. പക്ഷെ ഇത് എന്തായാലും സൂപ്പറാണ്, പൊളിച്ചിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഒരു ചെറിയൊരു വ്യത്യാസം തോന്നുന്നുണ്ട്. നമ്മൾ കുപ്പി വാങ്ങിക്കുന്നതിനേക്കാളും ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം നമുക്ക് തോന്നുന്നുണ്ടാവും. ഇത് പ്രോസസ്സിങ് ചെയ്യുന്ന റോഹാണിയാണ്. അത് ഇനി നമ്മൾ ഈ തേനിനെ കൂടുതൽ കാലം കട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രോസസ് ചെയ്യും. അതായത് ഡബിൾ ബോയിലിംഗ് സിസ്റ്റത്തിൽ പ്രോസസ് ചെയ്യും. എന്നിട്ടാണ് ബോട്ടിൽ ചെയ്യുന്നത്. ഡബിൾ ബോയിലിംഗ് എങ്ങനെ? അതായത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചതിന് ശേഷം അതിനകത്ത് വേറൊരു പാത്രം ഇറക്കി വെച്ച് അതിനകത്തേക്ക് തേൻ ഒഴിച്ചിട്ട് അത് 60 ഡിഗ്രിയിൽ കുറച്ച് 55 ഡിഗ്രി 60 ഡിഗ്രിക്കുള്ളിലായിട്ട് ഒരു 3/4 മണിക്കൂർ നേരം 1 മണിക്കൂർ നേരം ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാൽ അതിനുശേഷം ഇതിനകത്തുള്ള പൂമ്പൊടി ഈസ്റ്റ് എല്ലാം മേലെ പൊങ്ങി വരും, പതയായിട്ട് പൊങ്ങി വരും. അത് അരിച്ചു മാറ്റിയതിനു ശേഷമാണ് ഇത് ബോട്ടിൽ ചെയ്യുന്നത്. പിന്നെ അത് ഒരു കാലത്ത് ഇല്ല, അത് കട്ട പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ ക്രിസ്റ്റൽ പോലെയാവും ഈ തേന്. കുറച്ചു കാലം ഈ റോഹാണി ഇത് എത്ര നാളപ്പോ ഈ പറയുന്ന രീതിയിലോട്ട് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് എത്ര നാൾ എത്ര വർഷം വേണം നിൽക്കാം? ഒരു കുഴപ്പമില്ല, കേടാവില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു തേനീച്ച കൃഷിയുടെ വിശേഷങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തേന് വേണ്ടവർക്ക് റിജേഷ് ചേട്ടൻ്റെ നമ്പർ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും സംശയമുള്ളവർക്കും റിജേഷ് ചേട്ടനെ വിളിക്കാം. പുള്ളി എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.